സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്ന സബ്ജക്റ്റ് കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾക്കും പെൺകുട്ടികളുടെ അമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഉറപ്പാണ് ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് വളരെ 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 ഉപയോഗപ്രദമായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് എപ്പോ മുതലാണ്, ഏത് പ്രായം മുതലാണ്, അല്ലെങ്കിൽ എപ്പോ മുതലാണ് ബ്രേസിയർ ധരിപ്പിക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മുടെ കുട്ടി അത് ധരിക്കാറായി എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അതേപോലെ തന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ഇത് എങ്ങനെയുള്ളതായിരിക്കണം, അതേപോലെ തന്നെ എന്തൊക്കെ അവയർനെസ് ആയിരിക്കണം നമ്മുടെ കുട്ടിക്ക് നമ്മൾ കൊടുക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ എപ്പോഴും പറയുന്നത് പോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ചാനലാണ് നമ്മുടേത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്കറിയാവുന്നതാണ്, നമ്മുടെ കുട്ടികളുടെ ആദ്യത്തെ പീരിയഡ്സ് തുടങ്ങുന്നതിന് ഒന്നോ രണ്ടോ വർഷം മുമ്പാണ് നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങുക. അതുവരെ കുഞ്ഞു മക്കളായിട്ടിരുന്ന അവര് ഒരു സ്ത്രീയിലേക്ക് മാറപ്പെടുന്നത്, അല്ലെങ്കിൽ സ്ത്രീയുടേതുപോലെ ആയിട്ടുള്ള ശരീരത്തിലേക്ക് മാറപ്പെടുന്നത് ഈ രണ്ട് വർഷങ്ങൾക്കുള്ളിലായിരിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു സമയത്ത് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. ചില കുട്ടികൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും, ചില കുട്ടികൾക്ക് ടെൻഷൻ ഉണ്ടാവും, ചില കുട്ടികൾക്ക് ഒരു എന്താ പറയുക, ഒരു ലജ്ജ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളിലൂടെ പിള്ളേര് മാനസികമായിട്ട് കടന്നു പോകുന്ന ഒരു സമയമാണ്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളോട് പീരിയഡ്സ് എന്താണ്, പീരിയഡ്സ് ആവുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അതിനൊന്ന് അമ്മമാരെ ഒരു നാണമൊന്നും വിചാരിക്കേണ്ട, നമ്മൾ നമ്മുടെ കുട്ടികളോട് ഫ്രണ്ട്സിനെ പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം അവരുടെ ഉള്ളിലുള്ള കുറേ സംശയങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടണം എന്നുണ്ടെങ്കിൽ, നമ്മൾ അമ്മമാരെ തന്നെ അവരെ സഹായിക്കണം അല്ലേ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ ബ്രസ്റ്റിന് വരുന്ന ചേഞ്ച്, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കുട്ടികളോട് പറയുക എന്നുള്ളത്. കാരണം പല അമ്മമാരും നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിക്കാറുണ്ട്, എൻ്റെ കുട്ടിക്ക് ബ്രസ്റ്റിന് ഭയങ്കര വേദന എന്ന് പറയുന്നു, ഇതിനിപ്പോൾ പീരിയഡ്സ് ആവുന്നതിന് മുമ്പുള്ള ഒരു മുന്നോടിയാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പീരിയഡ്സ് ഒക്കെ ആവാറായ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഒരുപാട് ഹോർമോൺ ചേഞ്ചുകൾ സംഭവിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് പീരിയഡ്സ് ആ ഒരു കാലഘട്ടത്തിൽ കുട്ടികളുടെ ബ്രസ്റ്റിന് വേദനയും കല്ലിപ്പൊക്കെ വരുന്നത് വളരെ വളരെ നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. എങ്കിൽ ചില സ്രവങ്ങൾ വരികയോ, അല്ലെങ്കിൽ ചില തരത്തിലുള്ള ഈ മുഴകൾ പോലെയൊക്കെ കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭയപ്പെടേണ്ടത് തന്നെയാണ്. എന്നിരുന്നാലും കൂടുതലായിട്ട് വേദന തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഏത് ഡോക്ടറെയാണ് കൺസൾട്ട് ചെയ്യേണ്ടതെന്നും അമ്മമാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഗൈനിങ്ങിനെ കൺസൾട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, ആ മനസ്സിലായ കാര്യം കുട്ടിയോടുകൂടെ പറയുക. കാരണം കുട്ടിക്ക് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ പെയിൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കല്ലിപ്പൊക്കെ വരുമ്പോൾ കുഞ്ഞിൻ്റെ ഉള്ളിലും പലതരത്തിലുള്ള ടെൻഷൻസൊക്കെ വരാം. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടിയോട് പറയുക, ഇത് നിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടമാണ്, അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വളരെ നോർമലാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാം. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക്, ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലാണ് വളർച്ച സംഭവിക്കുന്നത്. ചില കുട്ടികൾക്ക് ഒരു 12 വയസ്സ് 13 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള ഒരു വളർച്ച ഉണ്ടാകും. ചില കുട്ടികൾക്ക് അതിക്ക് മുൻപ്, ചില കുട്ടികൾക്ക് 14 വയസ്സ് കഴിഞ്ഞാലും വളർച്ച വരാത്ത കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കുക, അതെല്ലാവർക്കും എല്ലാവരുടെയും ഒരു ശരീരഘടന വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഓരോരുത്തരുടെയും വളർച്ച നമുക്ക് വ്യത്യസ്തമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരാളെ നമുക്ക് കമ്പയർ ചെയ്തിട്ട് അയാളുടെ പോലെ തന്നെയായിരിക്കും നമ്മളെന്ന് പറയാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമ്മുടെ കുട്ടിയുടെ കൂടെ പഠിക്കുന്ന കുട്ടിയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് നല്ല രീതിയിൽ വളർച്ചയുള്ള കുട്ടിയായിരിക്കാം. അപ്പോൾ ആ കുട്ടീനെ വെച്ചിട്ട് നമ്മുടെ കുട്ടീനെ കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓരോ കുട്ടികളും ഡിഫറെൻ്റാണ്, അതുകൊണ്ട് തന്നെ അവരുടെ ശരീരഘടനയും വ്യത്യസ്തമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാകും, ഓരോ കുട്ടികളും പീരിയഡ്സ് ആവുന്നത് പല വയസ്സുകളിലാണ്. ചില കുട്ടികൾ 9 വയസ്സിൽ പീരിയഡ്സ് ആവുന്നു, ചില കുട്ടികൾ 10, ചില കുട്ടികൾ 15 വയസ്സ് കഴിഞ്ഞിട്ട് ആവുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഓരോ കുട്ടികളുടെയും ശരീരഘടനയും പാരമ്പര്യമൊക്കെ അനുസരിച്ച് ഇതിന് മാറ്റം വരുന്നത് പോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ
ശരീരത്തിന്റെ വളർച്ചയിലും വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളോട് കമ്പയർ ചെയ്യരുത് എന്നുള്ളതിനെ കുറിച്ച് പറയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ കൂടുതലായിട്ട് കേട്ടേക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കമ്പാരിസൺ ആണ്. അതായത് ഇവൾക്ക് ഇവളെ അത് ഉപയോഗിക്കാൻ തുടങ്ങി, ഞാനത് ഉപയോഗിച്ചിട്ടില്ല, അപ്പൊ എനിക്ക് വളർച്ച കുറവാണോ, ഇങ്ങനെയൊക്കെ ഡൗട്ട് അടിക്കുന്ന ഒരുപാട് പാരൻസും ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ കുട്ടിക്ക് എന്തുകൊണ്ട് അങ്ങനെ വളർച്ച കുറയുന്നു എന്നുള്ള ഡൗട്ട് വരുന്ന പാരൻസ് ഉണ്ട്. എങ്കിൽ ചില പാരൻസ് അതിനെ മനസ്സിലാക്കുന്നവരുണ്ട്. ഇങ്ങനെ കുട്ടികളിലും ഇങ്ങനെയുള്ള സംശയങ്ങളും ടോക്കുകളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് നമ്മുടെ കുട്ടികളോട് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യക്തമായിട്ട് കുറച്ച് കാര്യം കൂടെ നമ്മുടെ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണം. കാരണം ചില കുട്ടികൾക്ക് പീരിയഡ്സ് ആയി കഴിഞ്ഞാലും അധികമായിട്ട് ബ്രസ്റ്റിന് വളർച്ച ഉണ്ടാവില്ല, അത് അവരുടെ ശരീരഘടന അങ്ങനെയായിരിക്കും, പാരമ്പര്യം ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ചില കുട്ടികൾക്ക് ഒരു ബ്രസ്റ്റിന് വളർച്ച കൂടുതലും ഒരു ബ്രസ്റ്റിന് വളർച്ച കുറവും ഉണ്ടായേക്കാം. ചില കുട്ടികൾക്ക് അധികമായിട്ട് നോർമലിൽ നിന്നും കുറച്ചും കൂടെ കൂടുതലായിട്ട് ബ്രസ്റ്റിന് വളർച്ച ഉണ്ടായേക്കാം. അപ്പോൾ ഇതെല്ലാം നോർമൽ ആണെന്നും ഇതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്, മറ്റുള്ളവർ പറയുന്നൊന്നും കേൾക്കണ്ട എന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മുടെ കുട്ടികളോട് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു മനസ്സിലാക്കിയിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് ഏറ്റവും അധികം ഈ ഒരു കമ്പാരിസൺ കേട്ട് വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് തന്നെ ഉള്ളിൽ ഒരു കോൺഫിഡൻസ് കുറവാണ്. പക്ഷെ അതൊന്നും ഒരു വിഷയം അല്ല എന്നുള്ളത് നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ചില അമ്മൂമ്മമാരെ പ്രായമായവരെ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം പറയും, കമ്പാരിസൺ മാത്രം പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചെടുക്കും. ഇന്നത്തെ കാലത്തൊന്നും അങ്ങനത്തെ ആളുകളില്ല, പക്ഷെ അന്നത്തെ കാലത്തൊക്കെ കൂടുതലും അങ്ങനത്തെ ആളുകളായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒറ്റയടിക്കല്ല ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവേയില്ല, അവരത് അതിനെ പൊരുത്തപ്പെട്ട് വരാനും കുറച്ച് സമയം എടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളായിട്ട് നമ്മുടെ കുട്ടികളോട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിനി പറയാൻ പോകുന്നത് ഏത് ഏജിലാണ് കുഞ്ഞ്, അപ്പൊ നമ്മൾ ഇനി പറയാൻ പോകുന്നത് എപ്പോഴാണ് നമ്മുടെ കുട്ടിക്ക് നമ്മൾ മേടിച്ചു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ കുട്ടി ധരിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെന്ന് പറയേണ്ടത് കുഞ്ഞിന് നെഞ്ചിന് വേദന വരുന്നു അല്ലെങ്കിൽ ബ്രസ്റ്റിന് വേദന വരുന്നു എന്ന് കുട്ടി പറയുന്നു. അതുപോലെ തന്നെ കുഞ്ഞ് നടക്കുമ്പോഴോ ഓടുമ്പോഴോ ഒക്കെ ഇത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇതിങ്ങനെ ആടുന്നത് പോലെ തോന്നിക്കഴിഞ്ഞാൽ, അത് മാത്രമല്ല നമ്മുടെ കുട്ടിയുടെ യൂണിഫോമിൻ്റെ പുറത്തേക്ക് നിപ്പിളെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാലൊക്കെ നമ്മൾ കുട്ടിക്ക് ഈ സംഭവം മേടിച്ചു കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഫ്രണ്ട്സൊന്നും ചിലപ്പോൾ ധരിച്ചെന്ന് വരില്ല, പക്ഷെ നമ്മുടെ കുട്ടിയുടെ വളർച്ച ആയി എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മളത് വാങ്ങിക്കൊടുക്കുക. പിന്നെ കുട്ടി ആവശ്യപ്പെട്ടാലും നമ്മൾ വാങ്ങിക്കൊടുക്കുക. അപ്പം എങ്ങനെയുള്ള പ്രായമാണ് നമ്മൾ മേടിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഫുൾ കവറേജ് തരുന്ന രീതിക്കുള്ള സ്പോർട്സ് ബ്രാകളായിരിക്കുള്ളൂ കുട്ടികൾക്ക് ആദ്യം കൊടുക്കാൻ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ബിഗ്നേഴ്സ് ബ്രാ എന്നൊക്കെ പറയുന്ന ബ്രാകൾ കിട്ടും ഇത്തരത്തിൽ ഉടക്കക്കാർക്ക് ഇടാനായിട്ട് സാധിക്കുന്ന. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ കവർ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കോൺഫിഡൻസ് കൂടാനായിട്ട് നല്ലതാണ്. മാത്രമല്ല കുറച്ചുകൂടെ കുട്ടികൾക്ക് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത് കൂടുതലായിട്ട് ഇങ്ങനെ തുറന്ന് കാണിക്കത്തുമില്ല, അപ്പോൾ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നത് പോലെ എന്ന് തോന്നും. അപ്പോൾ അത് നമ്മൾ അങ്ങനെയുള്ള ബ്രാഗുകൾ നോക്കി തന്നെ മേടിച്ചു കൊടുക്കുക. കുറച്ച് വില കൂടിയ നല്ല ബ്രാൻഡിൻ്റെ തന്നെ മേടിച്ചു കൊടുക്കുക, കോട്ടൺ തന്നെ മേടിച്ചു കൊടുക്കുക. എന്നിട്ട് കുട്ടിയോട് പറയുക, ആദ്യം നമ്മളിട്ട് കാണിച്ചു കൊടുക്കുക, പിന്നീട് കുട്ടിയോട് അത് ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. കുറച്ച് സമയം എടുക്കും കുട്ടിയുടെ കൈ ബാക്കോട്ടൊക്കെ ഒന്ന് വളഞ്ഞ് വരാനായിട്ട്. അപ്പോൾ അതിനെക്കൊണ്ടൊരു ടൈം കൊടുക്കുക, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ കറക്റ്റ് സൈസിലുള്ളത് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് സൈസ് കണക്കാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ കുട്ടികൾക്കും ഡിഫറെൻ്റ് ആണ് സൈസ്. അപ്പോൾ ചില കുട്ടികൾക്ക് 28 AA ഒക്കെ ആയിക്കോളൂ സൈസ് വരിക, ചില കുട്ടികൾക്ക് അതിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ സൈസ് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളത് ഞാൻ അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ സൈസ് എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു കറക്റ്റ് സൈസിന് തന്നെ നമ്മുടെ കുട്ടിക്ക് ഇത് വാങ്ങിക്കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുട്ടിക്ക് അധികം ടൈറ്റ് വരുന്നുണ്ട് അല്ലെങ്കിൽ കുട്ടിക്ക് അധികം ലൂസാണ് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സൈസ് നോക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സൈസ് എടുത്തു, അത് നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ ചില ബ്രാൻഡിൻ്റെത് ചിലപ്പോൾ ആ ഒരു സൈസാണെങ്കിൽ പോലും ചിലപ്പോൾ ലൂസോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ടൈറ്റോ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുഞ്ഞ് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മാറ്റിയിട്ട് അടുത്ത സൈസിലേക്ക് നോക്കുക. അത് തന്നെ കുട്ടീനെ ഇടിക്കാതിരിക്കുക. കുറച്ചുകൂടെ ഞാൻ പറഞ്ഞതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം തന്നെ വാങ്ങിക്കൊടുക്കുക. അതുപോലെ തന്നെ അത് കുട്ടിയോട് പറയണം, ഇങ്ങനെ കഴുകേണ്ടത് അത്യാവശ്യമാണ്, ഇത് നീ തന്നെ കഴുകണം, നിൻ്റെ സാധനങ്ങൾ സൂര്യപ്രകാശത്ത് തന്നെയിട്ട് ഉണക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടും കുട്ടിയോട് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ മറന്നു പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നു കേട്ടോ.
അപ്പൊ എന്തിനാണ് നമ്മൾ ഇത് ഇടുന്നത് എന്നതിനെ കുറിച്ചും കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക. കാരണം നമ്മുടെ കുട്ടികളുടെ ആണെങ്കിലും നമ്മുടെ ആരുടെ ആണെങ്കിലും സ്ഥലങ്ങള് നിർമ്മിച്ചിരിക്കുന്നത് കൊഴുപ്പുകളും അതുപോലെ തന്നെ ഗന്ധികളും കൊണ്ടിട്ടാണ്. അപ്പൊ ഇതിന് ഇതിനെ താങ്ങി നിർത്താൻ ലിഗ്മെന്റുകൾ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ എന്ത് ചെയ്യും, ഇത് തൂങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുട്ടികളെ കൊണ്ട് ഇത്തരത്തിൽ ബ്ര ധരിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കുക. മാത്രമല്ല ചില കുട്ടികൾക്ക് നടുവേദനയും പുറം വേദനയും ഒക്കെ വരും. അപ്പൊ അതൊക്കെ ഇല്ലാതിരിക്കുന്നതിനും ഇതുപോലെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ബ്രാധരിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് കുട്ടിയുമായിട്ട് സംസാരിക്കുക കേട്ടോ. അതിനൊരു നാണം വിചാരിക്കേണ്ട. കുട്ടിക്കാലത്ത് ചെറുപ്പത്തിലെ ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷമ്യോടുകൂടി തന്നെ അറ്റാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഭാഗങ്ങളായിരുന്നു തന്നിരുന്നത്. അപ്പം ഈ ഒരു സംഭവത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് ലൂസാവാൻ തുടങ്ങും. അതാണ് സ്റ്റാർട്ടിങ്ങിലൊക്കെ എല്ലാ കുട്ടികൾക്കും കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് കുറച്ച് നേരത്തെ കൊടുക്കും, ചില കുട്ടികൾക്ക് കുറച്ച് വൈകി കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ പ്രായത്തിനനുസരിച്ച് ഈ ഒരു പ്രായവില് നിനക്കുള്ളൂ, അതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിന്റെ ചേച്ചി അത് കഴിഞ്ഞിട്ടാണ് ഉപയോഗിച്ചത്, അതുകാരണം നീ അത് കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി എന്ന് പറയണം പാരൻസിനെ നമുക്കറിയാം. അപ്പം അങ്ങനെയല്ല, ചിലപ്പോൾ അവരുടെ ചേച്ചിമാർക്ക് വളർച്ച വന്നത് വളരെ വൈകിയായിരിക്കാം, ചിലപ്പോൾ അനിയത്തിക്ക് കുറച്ച് നേരത്തെ ആയിരിക്കാം. നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ വൃത്തികേട് തോന്നുന്നു എങ്കിൽ അത് നമ്മുടെ കുട്ടിയുടെ ഒരു കോൺഫിഡൻസിനെ തീർച്ചയായിട്ടും ബാധിക്കും. അത് ബാധിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു സമയത്ത് തന്നെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കണം. മാത്രമല്ല കുട്ടിയോട് അത് പറഞ്ഞ് മനസ്സിലാക്കിയത് ഇതൊക്കെ നോർമലാണ് എന്നും അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നിന്റെ വളർച്ചയിൽ നിനക്ക് സംഭവിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഓപ്പണായിട്ട് നമ്മൾ പറയാനും മടിക്കേണ്ട കേട്ടോ. ചില അമ്മമാർ പറഞ്ഞു കൊടുക്കില്ല, അവർ താനെ അങ്ങ് അറിഞ്ഞോളും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ അടുത്ത് നിന്ന് അറിഞ്ഞോളൂ എന്നൊക്കെ പറയും. പക്ഷെ പലപ്പോഴും ചില കുട്ടികളെ സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ ശരിയാവണമെന്നില്ല. നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തോന്നുന്ന രീതിക്ക് പറയും, അതും അവരെ കേട്ടിരിക്കുന്ന അവരുടെ ശരീരത്തെ കുറിച്ചായിരിക്കും. അത് തന്നെ മറ്റേ കുട്ടിയോടും പറയുമ്പോൾ അവളുടെ ശരീരത്തിന് ചിലപ്പോൾ ഇത് ആവശ്യമില്ലായിരിക്കും ഒപ്പം. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മമാരെപ്പോഴും സുഹൃത്തുക്കളായിട്ട് മാറാൻ കൂടെ ഈ കൗമാരക്കാരുടെ അമ്മമാരെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ബ്രാ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലോക്കൽ ആയിട്ടുള്ളത് തിരഞ്ഞെടുക്കാതിരിക്കുക. ഈ ഒരു പ്രായക്കാരുടെ കീഴിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അത്യാവശ്യം നല്ല ബ്രാൻഡിൻ്റെ ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വില കൂടിയാലും കുഴപ്പമില്ല, ലോക്കൽ ആയിട്ടുള്ള സാധനങ്ങളാവുമ്പോൾ പെട്ടെന്ന് ഇത് പൊട്ടിപ്പോകും, ചിലപ്പോൾ ഇത് അയഞ്ഞു പോകും, കുട്ടിക്ക് അത്ര കംഫർട്ടബിൾ ആവണമെന്നില്ല, ചിലപ്പോൾ ഇറുകിയതുപോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെയെന്നല്ലാതെ കുട്ടിക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിക്കുള്ളത് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് വ്യത്യസ്തമായിട്ട്, അവർക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്ന രീതിക്കുള്ളത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി നമ്മുടെ സൈസ് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാം. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളോട് പറയുക, കമ്പാരിസൺ ചെയ്യുന്നവരെ നമുക്ക് വായടപ്പിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ അത് നമ്മൾ കേട്ടിട്ട് നമ്മുടെ ഒരു ചെവി കൂടെ കേട്ട് മറുചെവി കൂടെ കളയുക, തലയിലോട്ട് എടുക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും കുട്ടികളെ കമ്പാരിസൺ ചെയ്യപ്പെടുമ്പോൾ ഒരു മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് വരുന്നുണ്ട്. പിന്നീട് അതൊരു കൗൺസിലിംഗിലേക്ക് വരെ പോകേണ്ട ആവശ്യം വരുന്നുണ്ട്. ആവശ്യമെങ്കിൽ നിങ്ങൾ കൗൺസിലിംഗും കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ തന്നെ അമ്മമാരും ഒന്ന് സുഹൃത്തിനെ പോലെ ആവുകയാണെങ്കിൽ പലപ്പോഴും കൗൺസിലിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. കാര്യകാരണങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാം. കേട്ട് കേൾവിയല്ല പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് നീ ഇത് ധരിക്കേണ്ടത്, നീ ധരിക്കേണ്ടാത്തത് എന്തുകൊണ്ടാണ് മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മുടെ കുട്ടിയോട് വ്യക്തമായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ സയന്റിഫിക് ആയിട്ടുള്ള വശങ്ങൾ തന്നെ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നോക്കുക കേട്ടോ. ചില കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാര് ശരിക്കും ടോർച്ചർ ചെയ്യും, നന്നായിട്ട് ടോർച്ചർ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മുടെ കുട്ടിയോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാം. മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മുടെ കുട്ടീനെ നമ്മൾ ബോൾഡാക്കി എടുക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോയിലൂടെ വലിയൊരു ഇൻഫർമേഷൻ ആണ് തന്നതെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായി വരുന്നത് വരെ താങ്ക് യു.